നമസ്കാരം. ക്രിസ്മസ് ആഘോഷമെല്ലാം കഴിഞ്ഞുറങ്ങിയ ജനം ഉണർന്നെഴുന്നേറ്റത് ഒന്നുമില്ലായ്മയിലേക്ക്. കലിതുള്ളിയ കടൽ സകലതുമെടുത്തു. എല്ലാം സംഭവിച്ചത് നിമിഷ നേരം കൊണ്ടാണ്. കണ്ണടച്ച് തുറക്കും മുൻപ് കൺമുന്നിൽ കണ്ടതെല്ലാം കടൽ കൊണ്ടുപോയ കാഴ്ച നിസ്സഹായനായി നോക്കി നിൽക്കാനേ മനുഷ്യന് കഴിഞ്ഞുള്ളൂ. ഇന്ത്യയടക്കം 14 രാജ്യങ്ങളിൽ നിന്നായി കടൽ കവർന്നെടുത്തത് 2.5 ലക്ഷത്തിലധികം ജീവനുകൾ. അറിയാം, ഒരിക്കലും ആരും ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്ത, മറക്കുവാൻ ശ്രമിക്കുന്ന ആ കറുത്ത ദിനത്തെക്കുറിച്ച്. സുനാമികൾ മനുഷ്യ ചരിത്രത്തിൽ പലപ്പോഴായി സംഭവിച്ചിട്ടുണ്ടെങ്കിലും അവ ഭീതിതമായ രൂപാന്തരം പ്രാപിച്ചത് അപൂർവം സന്ദർഭങ്ങളിലാണ്. അത്തരമൊരു സന്ദർഭമായിരുന്നു 2004-ലേത്. വർത്തമാന ലോക ചരിത്രത്തിൽ ഇത്രയും വലിയ ഒരു സുനാമി ഉണ്ടായത് ഇതാദ്യമായിരുന്നു. ഇങ്ങനെയൊരു പ്രകൃതി ദുരന്തമുണ്ടെന്നു പോലും ലോക ജനതയിൽ പലരും മനസ്സിലാക്കിയതുപോലും ഈ വമ്പൻ ആക്രമണത്തിന് ശേഷമായിരിക്കും. ബംഗാൾ ഉൾക്കടൽ വഴി അറബിക്കടലിലേക്ക് വ്യാപിച്ച അന്നത്തെ സുനാമി തിരകൾ കേരളം ഉൾപ്പെടെ ഇന്ത്യൻ പ്രദേശങ്ങളെയും കണ്ണീരിലാഴ്ത്തി. വർഷം 2004, ക്രിസ്മസ് രാവ് പിന്നിട്ട ശേഷമുള്ള പിറ്റേ ദിവസം. ബോക്സിംഗ് ഡേ എന്നറിയപ്പെടുന്ന ഈ ദിനത്തിൽ വിനോദസഞ്ചാര മേഖല പരമ്പരാഗതമായി തന്നെ ഉണരും. ആയിരക്കണക്കിന് യൂറോപ്യൻ അമേരിക്കൻ വിനോദസഞ്ചാരികൾ ഈ സീസൺ പ്രമാണിച്ച് ഏഷ്യയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ തായ്ലൻഡ്, ശ്രീലങ്ക, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ എത്തിയിരുന്നു. അന്നേ ദിനം രാവിലെ 8 ഇന്തോനേഷ്യയിൽ സുമാത്രയ്ക്ക് സമീപം 9.1 തീവ്രതയുള്ള ഒരു ഭൂചലനം സംഭവിച്ചതാണ് എല്ലാത്തിനും തുടക്കമിട്ടത്. മരണത്തിന്റെ തിരകൾ ഇതേ തുടർന്ന് കടലിൽ നിറഞ്ഞു. ഇന്തോനേഷ്യയിലും ജപ്പാനിലുമൊക്കെ ഇടയ്ക്കിടെ ഭൂചലനങ്ങൾ സംഭവിക്കാറുണ്ടെങ്കിലും ഇത്തവണ സ്ഥിതി വ്യത്യസ്തമായിരുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങൾക്കൊന്നിനാണ് വരാൻ പോകുന്ന മണിക്കൂറുകൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്ന് ബീച്ചുകളിലും തീരക്കടലിലും എല്ലാം മറന്നുല്ലസിച്ച ആ ആളുകൾ വിചാരിച്ചതേയില്ല. സുനാമി എന്ന പേര് രാജ്യാന്തര പൊതുബോധത്തിൽ ആഴത്തിൽ വേരുറച്ചത് 17 മുൻപ് 2004 ക്രിസ്മസ് പിറ്റേന്നുണ്ടായ ബോക്സിംഗ് ഡേ സുനാമിയെ തുടർന്നാണ്. ഇതിനു മുൻപ് ഇതേ അളവിലുള്ള മെഗാ സുനാമികൾ ലോകത്തുണ്ടായ പല സംഭവങ്ങളുമുണ്ട്. ചരിത്രാതീത കാലത്ത് ഇന്നത്തെ ഇസ്രായേൽ നിലനിൽക്കുന്ന മേഖലയിലെ ദോറിൽ മെഡിറ്ററേനിയൻ കടലിൽ നിന്നുള്ള സുനാമി ആക്രമിച്ചിരുന്നു. BC 479 ഗ്രീസിലെ പോട്ടിഡയിൽ സംഭവിച്ച സുനാമിയാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ആദ്യ സുനാമി. ഗ്രീക്കിലെ പോട്ടിഡ പട്ടണം പിടിച്ചെടുക്കാൻ പേർഷ്യൻ സൈന്യം ശ്രമിച്ചുകൊണ്ടിരുന്ന വേളയിലാണ് ഇതുണ്ടായത്. സമുദ്രദേവനായ പോസീഡസിന്റെ കോപം മൂലമാണ് ആ സുനാമി ഉണ്ടായതെന്നായിരുന്നു അക്കാലത്തെ ഗ്രീക്കുകാരുടെ വിശ്വാസം. പിന്നീട് 600 ശേഷം ഗ്രീസിലെ മാലിയൻ ഉൾക്കടലിലും സുനാമി ഉണ്ടായി. AD 79 ഇറ്റാലിയൻ വമ്പൻ നാശനഷ്ടങ്ങൾക്ക് വഴിവെച്ച വെസുവിയസ് അഗ്നിപർവ്വത വിസ്ഫോടനത്തിന്റെ ഭാഗമായി ഒരു ചെറിയ സുനാമി ഉണ്ടായി. അളവിൽ ചെറുതായതിനാൽ വലിയ നാശനഷ്ടങ്ങൾ ഇതുമൂലം സംഭവിച്ചില്ല. AD 262 തുർക്കിയിലെ അനത്തോലിയ മേഖലയിൽ വൻ ഭൂചലനം സംഭവിക്കുകയും ഇതേ തുടർന്ന് സുനാമി ആക്രമിക്കുകയും ചെയ്തു. മേഖലയിലെ പല നഗരങ്ങളും ഇതുമൂലം വെള്ളത്തിനടിയിലായി. AD 365 കിഴക്കൻ മെഡിറ്ററേനിയൻ അലക്സാൻഡ്രിയൽ മേഖലയിലുണ്ടായ ക്രീറ്റ് ഭൂചലനത്തെ തുടർന്ന് 100 പൊക്കത്തോളം ഉയരത്തിൽ സുനാമി തിരകൾ ഉയർന്നു പൊങ്ങി. ഈജിപ്തിലെ അലക്സാൻഡ്രിയ ഉൾപ്പെടെ പട്ടണങ്ങൾ തിരകളുടെ ആക്രമണത്തിൽപ്പെട്ടു. 1000 പേർ കൊല്ലപ്പെടുകയും നിരവധി കപ്പലുകൾ നശിക്കുകയും ചെയ്തു. ഇന്നത്തെ ലിബിയയിലും തുനീസയിലുമുള്ള ഒട്ടേറെ പട്ടണങ്ങളും ഈ സുനാമിയുടെ ആക്രമണത്തിന് ഇരയായി. AD 551 ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലും സുനാമിയുണ്ടായി. AD 684 ജപ്പാനിലെ ആദ്യ സുനാമിയുണ്ടായി. രാജ്യത്തുണ്ടായ ഹഗുഹോ നാംഗെ ഭൂചലനത്തെ തുടർന്നാണ് ഈ വമ്പൻ സുനാമി ആഞ്ഞടിച്ചത്. ഇതിൽ നിന്ന് പാഠം പഠിപ്പിച്ച ജപ്പാൻ സുനാമികളെ സംബന്ധിച്ച പഠനങ്ങൾക്കും ഇവയുടെ രേഖപ്പെടുത്തലുകൾക്കും തുടക്കമിട്ടു. AD 869 ജപ്പാനിൽ അടുത്ത സുനാമിയുണ്ടായി. സാൻഡിക്യു എന്ന മേഖലയിലാണ് ഇത് സംഭവിച്ചത്. തീരത്ത് നിന്ന് 4 കിലോമീറ്ററോളം ഉള്ളിലേക്ക് പ്രളയമുണ്ടായി. ഡജാവു എന്ന പട്ടണം പൂർണ്ണമായും മുങ്ങി. 1000 ആളുകൾ കൊല്ലപ്പെട്ടു. 1293 ജപ്പാനിൽ നടന്ന കമാകുറ ഭൂചലനത്തിന്റെ ഭാഗമായും സുനാമി ഉടലെടുത്തു. 1361 ജപ്പാനിൽ നടന്ന മറ്റൊരു സുനാമി സംഭവത്തിൽ 661 പേർ മരിച്ചു. 1531 ലിസ്ബനിൽ നടന്ന ഭൂചലനത്തിന്റെ ഭാഗമായും സുനാമി വന്നു. 1605 ജപ്പാനിൽ നടന്ന നാൻകൈ ഭൂകമ്പവും സുനാമിക്ക് വഴിവെച്ചു. 1677 ജപ്പാനിൽ സുനാമി 569 പേരെ കൊന്നു.
1674 ഇന്തോനേഷ്യയിലെ ബാൻ കടലിൽ ഒരു വലിയ സുനാമി ഉടലെടുത്തു. 100 മീറ്ററോളം ഉയർന്നു പൊങ്ങിയ സുനാമി തിരകൾ 2000 പേരെയാണ് കൊന്നത്. 1700 US കാനഡ മേഖലയിൽ സംഭവിച്ച ഭൂചലനത്തിന്റെ ഭാഗമായും സുനാമികൾ ഉടലെടുത്തു. 1707 ജപ്പാനിൽ നടന്ന ഹോയർ ഭൂചലനം, 1741 രാജ്യത്ത് തന്നെ നടന്ന ഒഷിമ അഗ്നിപർവ്വത വിസ്ഫോടനം എന്നിവ മൂലവും സുനാമി സംഭവിച്ചു. 1755 നടന്ന ഭീകര ദുരന്തമായ ലിസ്ബൺ ഭൂചലനത്തിന്റെ ഭാഗമായും രാക്ഷസ തിരകൾ ഉയർന്നു പൊങ്ങി. ദുരന്തത്തിലാകെ 600,000-ൽ അധികം പേർ കൊല്ലപ്പെട്ടു. 1762 ബർമ്മയിലുണ്ടായ അറാക്കൻ ഭൂചലനത്തിൽ ബംഗാൾ ഉൾക്കടലിൽ സുനാമി ഉണ്ടാവുകയും 200 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. 1771 ജപ്പാനിലെ റിക്യു, 1783 ഇറ്റലിയിലെ കലാബ്രിയ, 1819 ഗുജറാത്തിലെ കച്ച് ഭൂകമ്പം, 1854 ജപ്പാനിലെ നൻകൈ ഭൂകമ്പം, 1908 ഇറ്റലിയിലെ മസീന ഭൂകമ്പം, 1923 ജപ്പാനിലെ ഭൂകമ്പം, 1929 US ഗ്രാൻഡ് ബാങ്ക് ഭൂകമ്പങ്ങൾ തുടങ്ങിയവയ്ക്കെല്ലാം സുനാമി അകമ്പടി സേവിച്ചു. 2004 മെഗാ സുനാമിക്ക് ശേഷം 20 ചെറുതും വലുതുമായ സുനാമികൾ ലോകത്തുണ്ടായെങ്കിലും ബോക്സിംഗ് ഡേ സുനാമിയുടെ ഭീകരതയോട് ഉപമിക്കാവുന്നവ വേറെയില്ല. ബോക്സിംഗ് ഡേ കഴിഞ്ഞാൽ പിന്നീട് കുപ്രസിദ്ധം 2011 ടൊഹോക്കു ഭൂചലനവുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത സുനാമിയാണ്. 18,850 പേരുടെ മരണത്തിന് കാരണമായ ഈ സംഭവം ഫുക്കുഷിമ ആണവ പ്രതിസന്ധിക്കും തുടക്കമിട്ടു. ഈ വർഷം തുടക്കത്തിൽ സംഭവിച്ച അംബോൻ സുനാമിയാണ് സുനാമിയുടെ ചരിത്രത്തിൽ ഏറ്റവും ഒടുവിലെത്തിയത്. ഇതത്ര തീവ്രമായിരുന്നില്ല. ഇന്തോനേഷ്യയിലെ സുമാത്രയിലുള്ള ബാൻഡ എക് എന്ന പട്ടണമായിരുന്നു ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രത്തിന് ഏറ്റവും അടുത്തുള്ള പ്രദേശം. ഭൂചലനം നടന്ന 20 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ രാക്ഷസ തിരകൾ ഇവിടെയെത്തി. 100-അടി പൊക്കത്തിൽ ഉയർന്നു പൊങ്ങിയ തിരകൾ രാക്ഷസീയമായ സ്ഥിതിയാണ് ഇവിടെയെടുത്തത്. 3,50,000 പേർ താമസിക്കുന്ന പട്ടണത്തിലേക്ക് തിരകൾ തങ്ങളുടെ മരണപാശമെറിഞ്ഞു. 100,000 പേർ ഉടനടി കൊല്ലപ്പെട്ടു. ഇവരിൽ നല്ലൊരു വിഭാഗം സ്ത്രീകളും കുട്ടികളുമായിരുന്നു. ചീട്ടുകൊട്ടാരങ്ങൾ പോലെ വീടുകൾ തകർന്നടിഞ്ഞു. സാഗരത്തിന്റെ കൊടും കരത്തിൽ കാറുകളും മരങ്ങളും വീട്ടു സാധനങ്ങളും ഒക്കെ വെള്ളത്തിൽപ്പെട്ട് ഒഴുകിപ്പോയി. ഇന്തോനേഷ്യയിലാണ് അന്നത്തെ സുനാമി ഏറ്റവും കൂടുതൽ നാശം വരുത്തിയത്. ഏറ്റവും ഉയർന്ന മരണസംഖ്യയും ഇവിടെയായിരുന്നു. ഇന്തോനേഷ്യയ്ക്ക് ശേഷം രാക്ഷസ തിരകൾ ലക്ഷ്യം വെച്ചത് തായ്ലൻഡിനെ. 500 മൈലുകൾ എന്ന വേഗതയിൽ തിരകൾ സഞ്ചരിച്ചു. തായ് കടലോര പട്ടണങ്ങളായ ഫാങ്ഹായും ഫുക്കൈറ്റും താമസിയാതെ ആക്രമിക്കപ്പെട്ടു. ഇവിടെയൊക്കെ ബീച്ചിലുണ്ടായിരുന്നവർക്കൊന്നും സുനാമി എന്നൊരു സംഭവത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലായിരുന്നു. തായ്ലൻഡിൽ അന്നേ ദിവസം 5,400 പേർ സുനാമിയിൽപ്പെട്ട് മരണമടഞ്ഞു എന്നാണ് കണക്ക്. ഇതിൽ 2,000 പേർ വിദേശ ടൂറിസ്റ്റുകളായിരുന്നു. ഇതിനുശേഷം ഇന്ത്യയിലേക്ക് ലക്ഷ്യം വെച്ച് തിരകളെത്തി. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ ബീച്ചുകളിൽ ആഞ്ഞടിച്ച സുനാമി തിരകൾ 1 മണിക്കൂറിന് ശേഷം ആന്ധ്ര തമിഴ്നാട് തീരങ്ങളിലെത്തി. തമിഴ്നാടായിരുന്നു ഇന്ത്യയിൽ സുനാമിയുടെ പ്രഹരം ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങിയ സംസ്ഥാനം. നമ്മുടെ അയൽരാജ്യമായ ശ്രീലങ്കയിൽ സുനാമി വൻ പ്രതിസന്ധി സൃഷ്ടിച്ചു. 30,000 പേർ മരിക്കുകയും കാണാതാവുകയും ചെയ്തു. നിരവധി പേർ ഭവനരഹിതരായി. താമസിക്കാതെ കേരള തീരത്തിലും സുനാമി ആക്രമണം നടത്തി. ഇതുവരെ ഇല്ലാത്ത തോതിലുള്ള കടലാക്രമണം കണ്ട് സംസ്ഥാനം ആശങ്കയിലായി. 136 പേരാണ് അന്നത്തെ സുനാമിയിൽ കേരളത്തിൽ മരിച്ചത്. കടലോര പ്രദേശങ്ങളിൽ വമ്പിച്ച നാശനഷ്ടങ്ങൾക്കും ദുരന്തം വഴിവെച്ചു. വീണ്ടും മുന്നോട്ട് പോയ തിരകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ യാത്ര ചെയ്ത് ആഫ്രിക്കൻ തീരങ്ങൾ വരെ എത്തി. ദക്ഷിണാഫ്രിക്കയിലെ തീരമേഖലകളിൽ ഇവയെത്തുമ്പോൾ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് 7,200 കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ചിരുന്നു. സുനാമിക്ക് കാരണമായ ഭൂകമ്പത്തിന്റെ വന്യമായ കരുത്താണ് ഇത്ര ദൂരം യാത്ര ചെയ്യാൻ തരംഗങ്ങളെ അനുവദിച്ചതെന്ന് പിന്നീട് ഇതിൽ പഠനം നടത്തിയ ശാസ്ത്രജ്ഞർ പറയുന്നു. സമാനതകളില്ലാത്ത ഈ ദുരന്തം പിൽക്കാലത്ത് ബോക്സിംഗ് ഡേ സുനാമി എന്നറിയപ്പെട്ടു. സുനാമി എന്ന പ്രകൃതി ദുരന്തത്തെക്കുറിച്ച് ആഴത്തിലുള്ള പഠനത്തിനും ഇതുണ്ടായാൽ പെട്ടെന്ന് തന്നെ കണ്ടെത്താനുള്ള സാങ്കേതിക സംവിധാനങ്ങളുടെ വികസനത്തിനും പിന്നീട് സംഭവം വഴിവെച്ചു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം കേരളത്തിൽ 150-ൽ അധികം പേർ മരിക്കുകയും തീരദേശ ഗ്രാമങ്ങളിലുള്ള 25 ലക്ഷത്തോളം പേർ സുനാമിക്കെടുത്തിക്ക് ഇരയാവുകയും ചെയ്തു. സുനാമി ഏറ്റവും അധികം നാശം വിതച്ച കൊല്ലം ജില്ലയിൽ മാത്രം 100-ൽ അധികം പേരാണ് കൊല്ലപ്പെട്ടത്. വേണ്ടത്ര മുന്നറിയിപ്പ് സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതായിരുന്നു ഭൂകമ്പമുണ്ടായി 2 മണിക്കൂർ കഴിഞ്ഞിട്ടും ഇന്ത്യൻ തീരങ്ങളിലടക്കം ഇത്രയും നാശനഷ്ടമുണ്ടാകാൻ കാരണം. സുനാമി വരുത്തിവെച്ച ദുരിതങ്ങളകറ്റാൻ അന്താരാഷ്ട്ര സമൂഹം $14 ബില്യൺ ആണ് ചെലവഴിച്ചത്. ഒറ്റ നിമിഷം കൊണ്ട് കൺമുന്നിൽ കവർന്നെടുക്കുന്നത് കണ്ട്
നിന്നവർ ഇപ്പോഴും നമ്മുടെ തീരങ്ങളിലുണ്ട്. ഇത്രയേറെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒന്നും മറക്കുവാൻ സാധിക്കാത്തവർ, ദുരന്തത്തെ അതിജീവിച്ചവർ അവരായിരുന്നു കേരളത്തിൽ പ്രളയം വന്നപ്പോൾ ഒട്ടേറെ ജീവനുകൾക്ക് രക്ഷകരായതും.